ശരത്തിനെ കുറേ നാൾ സ്ക്വാഡിൽ വർക്ക് ചെയ്തല്ലോ. അപ്പോൾ ആ സ്ക്വാഡ് പണിക്കുന്ന സമയത്ത് നമുക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം വേറെ ഏതുണ്ടായിരുന്നു? അനുഭവങ്ങൾ കുറേ ഉണ്ട്. നമ്മളെ കല്ലേറ്റിങ്ങര സുരേഷേട്ടനെ അറിയാം. സുരേഷേട്ടനെ നമ്മുടെ ഇവിടെ വെച്ചിട്ട് ഇവിടെ ആ ചേർപ്പിന് പോകുന്ന വഴിക്ക് ഒരു അമ്പലമുണ്ട്. എനിക്ക് ആ അമ്പലം കറക്റ്റ് ഓർമ്മയില്ല. തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് പുള്ളിയെ ആന ചെയ്ത് ആന ആ വിളക്കിൻ്റെ അവിടെ അങ്ങനെ വെച്ച് ചാടി ഒരു കുത്ത് കിട്ടി കറക്റ്റ് ഇങ്ങനത്തായിരുന്നു. അവിടെ നിന്ന് പോയി 2 സ്ക്വാഡുകാരാണ് വരുന്നത്. അവിടെ മത്സരപ്പണിയാന്ന് ഞാൻ പറഞ്ഞല്ലേ. 2 സ്ക്വാഡുകാർ വന്നിട്ട് ആന ഓടുവാണ്. ആന നിൽക്കുന്നില്ല. ആന പറക്കുന്ന മിന്നൽ കണക്ക് പോവാണ് ആന. നമ്മുടെ ഈ ഹൈവേ ഇല്ലേ, ഹൈവേയിൽ ഞങ്ങൾ വണ്ടി വരുന്നത്. ഇപ്പോൾ ഈ വഴിക്ക് ആന വന്നിട്ടുണ്ട്. അവിടെ വന്നിട്ട് ഹൈവേ ക്രോസ് ചെയ്തിട്ട് ആന ചാടി പോവാണ്. അതിൻ്റെ പുറകിന് ഞാനും ഓടുക. ആരുമില്ല. ആന ഓട്ടി മുഷിഞ്ഞ് ഇപ്പം ഈ ആന ആ സൈഡിലോട്ടാണ് പോയിരിക്കുന്നത്, ഇന്ന ഭാഗത്തോട്ടാണ് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുണ്ട്. ഈ ആന പുഴയും ഈ കണ്ടോ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാലിന് കയറി പിടിച്ചിട്ട് ആന എന്നെ കൊണ്ട് പോവാ. നിൽക്കുന്നില്ല. ആ മക്കളെ എന്ന് പറഞ്ഞാൽ ആന കെട്ടി ഞാൻ അവിടെ എന്ന് പറഞ്ഞിട്ട് പിടിച്ചാനെ കയറി പിടിച്ച് വയ്ക്കാനെ നിലങ്കെ അടിച്ച് പട്ട എന്ന് പറഞ്ഞ് നിലങ്കെ അടിക്കാനാണ്. അരുത് മക്കളെ അങ്ങനെ സ്ലോ ആയി. അപ്പോൾ എനിക്ക് ഓട്ടത്തിന് ഇത് പറഞ്ഞിട്ട് സ്ലോ ആയി. ഇപ്പോഴും ഞാൻ ആടെ കൂടെ തന്നെ ഉണ്ട് വാല പിടിച്ചിട്ട്. അപ്പോഴത്തേക്കാണ് സ്ലോ ആയ വഴിക്ക് എടുക്കടാ ബെൽറ്റ് എടുക്കടാ അടിക്കടാ എന്ന് പറഞ്ഞ വഴിക്കാന എന്നെ വാലെന്ന് പറഞ്ഞിട്ട് പിന്നെ ഓടിയാന. അപ്പോഴത്തേക്ക് ഞാൻ പറയാൻ മിണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. പക്രമം ഓടി വന്നു. പക്രമനെ കയറെടുക്കണമെന്ന് പറഞ്ഞു. ഓടി കാശാനെ ഞാൻ പറഞ്ഞല്ലേ മുട്ടിയങ്ങലേക്കകത്താണ് ഞാൻ ഇടുന്നത്. എന്ത് ഇടുന്നതെന്നറിയോ? ഹുക്ക. ഞാൻ ഈ പാതാളക്കാരൻ്റെ അതൊന്നും നടത്തില്ല. ഹുക്ക ഇടുന്നത്. ഹുക്ക മുട്ടിയങ്ങലേക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ വട്ടം കറങ്ങി വരുമ്പോൾ നമുക്കത് ഒറ്റ കൊളുത്തി കഴിഞ്ഞാൽ ലോക്കാണത് മുട്ടിയങ്ങലയിൽ. അങ്ങനെ ഇട്ട് ഞാൻ അതെന്താ പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് ഇടുന്നത്. ഞാൻ എവിടെയെങ്കിലും തടയാം എന്നുള്ള രീതിയിൽ ഇടുന്നത്. അപ്പോഴും ആന ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ആനയുടെ കൂടെ ഉണ്ട്. ഞാൻ പോകുന്നില്ല. ഞാൻ കിലോമീറ്റർ ആന ഓടുന്നത്. എല്ലാവർക്കും അറിയാം. ഒരു മലപ്പുറം ആനക്കാർക്ക് എല്ലാവർക്കും അറിയാം. ആനയെ വന്ന് പിടിച്ച് ഞാൻ പിടിച്ച് നിർത്തി ഇവരൊന്ന് ബെൽറ്റ് അടിച്ച് കേട്ടോണം. ബെൽറ്റ് അടിച്ച് വരും. ആന ആരും പിടിക്കുന്നില്ല. ഞാൻ ആന കയറി പിടിച്ച് ഞാൻ പിടിച്ച് 2-3 വട്ടം ഞാൻ പിടിച്ച് നിർത്തി ആനയെ. ഇവർ ബെൽറ്റ് അടിച്ച് ഇവർ പിന്നെ പിടിക്കുന്നില്ല. ആന കയറി എന്താ ആന കാണിക്കുന്നത് വെച്ചപ്പോൾ ആന നിലങ്കി അടിച്ച് ആരും മക്കളെ കൈയോടാന്ന് വെച്ചപ്പോൾ ആനയുടെ രീതികൾ കാണിച്ച്. പക്ഷേ എന്നെ പുറയുന്ന ഒരാൾ വന്നൊരു ചവിട്ടാ ഞങ്ങളടിച്ച ബെൽറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. സ്കോഡിൽ നിന്ന് ഞാൻ പോകുന്ന ആനയുടെ മുന്നിലോട്ടാണ്. ആടെ പിള്ളേ കഴിക്കാൻ പിടിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ നേരെ മുന്നിൽ പോയി വീഴും. ആനയുടെ കാണിക്കുന്നത് ശരിയാണോ? അവിടുന്ന് തിരിച്ചു കയറി കിട്ടുമെന്ന് ഞാനും കൊടുത്തൊരു ചവിട്ട്. അന്ന് പുറത്തൊന്നും കമ്പിയൊന്നുമില്ല. നമുക്ക് നല്ല ആരോഗ്യം തന്നെ. കൂട്ടത്തിൽ ഒരു ചവിട്ട്. അവിടെ സീനായി. അങ്ങോട്ടും ഇങ്ങോട്ടും സ്കോഡുകാർ തമ്മിൽ സീനായി. ഞങ്ങൾ പിടിച്ച ആനയാണ് ഞങ്ങൾക്കറിയാൻ കൊണ്ട്. അതെന്ത് കാര്യം? ഒരുത്തൻ്റെ ജീവൻ കളഞ്ഞ് ഇനി ഒരുത്തൻ്റെ ജീവൻ കളയാതിരിക്കാനാണ് നോക്കണ്ടേ അല്ലേ? അപ്പോൾ ജീവൻ കൊടുക്കുകയാണ് ചെയ്യണ്ടേ. അത് സ്കോഡിൽ അടിപൊളി ഒരു മറ്റേ വ്യക്തിയാണ് ചെയ്തത്. അവിടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ അവിടെ വിഷമവും ദേഷ്യവും എല്ലാം കൂടാണ്. ഞാൻ തിരിച്ചു പറയും. കാരണം ഞാൻ ഇവരുടെയൊക്കെ ഒന്നും പോയി കൈ നീട്ടിന്നിട്ടുമില്ല. എൻ്റെ ആവശ്യമില്ല. എന്നെ സ്നേഹിക്കുന്ന പിള്ളേരുണ്ട്. അവരുടെയൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. മക്കളെ ഇന്ന പോലെ ആവശ്യം ഉണ്ടായാൽ അവരെനിക്ക് നടത്തി തരും. അല്ല ഞാൻ ഒരു മുതലാളി വരെ വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയേ ഉള്ളൂ. അത് കൃഷ്ണദാസേട്ടനെയാണ്. അതെനിക്കൊരാവശ്യം വന്നപ്പോൾ ഞാൻ വിളിച്ചാണ്. ഒരാവശ്യത്തിനല്ല കുറേ ആവശ്യത്തിന് പുള്ളി വിളിച്ചിട്ടുണ്ട്. എന്നെ കുന്നംകുളത്തുനിന്ന് വരെ പുള്ളി ഇറങ്ങിയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ ആ വ്യക്തിയുടെ വീട്ടിൽ പോയപ്പോൾ പുള്ളി എന്താണ് പുള്ളി എങ്ങനെയാണെന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത്. മറക്കത്തില്ല ഞാൻ ഒരിക്കലും. പുള്ളിയെ മറക്കാനും പറ്റിയില്ല. അത് നല്ലൊരു വ്യക്തി തന്നെയാണ്. കൃഷ്ണദാസേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചോടിയുള്ള പുള്ളിക്ക് നേരത്തെ ആനകളുണ്ടായിരുന്നു. ഇപ്പോൾ പുള്ളിക്ക് ആനകളൊന്നുമില്ല. പുള്ളിയുടെ ആനകളൊക്കെ ചരിഞ്ഞ് പുള്ളി പാട്ടെടുത്തിട്ടുണ്ട്. പാട്ടെടുത്തിരിക്കുന്നത് പറഞ്ഞാൽ പുള്ളി തന്നെ നോക്കുന്നത്. അതിനെ അടിപൊളിയായിട്ട് തന്നെ നോക്കുന്നത്. നമ്മുടെ മരുതൂക്കുളങ്ങര മഹാദേവനാണ്. അതിനെയാണ് പുള്ളി ഇപ്പോൾ പാട്ടെടുത്തിരിക്കുന്നത്. ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോയായിരുന്നു. ഞാൻ ഇതിൽ ആന കൊണ്ട് പുള്ളിയുടെ വീട്ടിൽ പോയി. ആനയ്ക്ക് വയ്യാതെ വന്നപ്പോൾ തന്നെ പുള്ളിയായിരുന്നു നമ്മളെ സഹായിച്ചത്. പുള്ളി അങ്ങനത്തെ ഒരു നല്ലൊരു വ്യക്തിയാണ്. നമുക്കറിയത്തില്ല ആളെയൊക്കെ പെരുമാറുമ്പോഴല്ലേ ആളാരാന്നും അടുത്ത് പെരുമാറുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. ഒന്ന് കണ്ടുപോയി കഴിഞ്ഞാൽ ആർക്കായാലും മനസ്സിലാകത്തില്ല അതാരാന്ന്. നമ്മൾ പുള്ളിയുടെയൊക്കെ ചെന്നപ്പോൾ പുള്ളിയുടെ റോള് വേറെയാണെന്ന് അന്ന് മനസ്സിലായില്ല. എൻ്റെ ആനയ്ക്ക് വൈകി ഇരുന്നിട്ടൊരു മുതലാളിമാരെ കണ്ടില്ല.
അങ്ങനെ തന്നെ കേട്ടോ. പാട്ടത്തിനുള്ള എടുക്കുന്ന ആനയെ പൊന്നുപോലെ നോക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അല്ലേ? പിന്നെ ഒരുപാട് വ്യക്തികളുണ്ട്, നല്ല ആൾക്കാർ. എനിക്ക് പക്ഷേ നമ്മൾ ആരുടെയും പേരെടുത്ത് അങ്ങനെ പറഞ്ഞല്ല, പക്ഷേ എനിക്ക് പുള്ളിയെ മറക്കാൻ പറ്റത്തില്ല. എനിക്കൊരു അത്യാവശ്യ ഘട്ടം വന്ന ഒരു ആവശ്യമായിട്ടൊരു ഘട്ടം വന്നപ്പം കൃഷ്ണേട്ടൻ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞാൽ നീ എന്നെ വിളിച്ചാൽ ചേട്ടാ എപ്പോഴായാലും കാണും. RKV ആനയുടെ പുതിയ അന്നത്തെ അനുഭവങ്ങൾ വരെ ഓർമ്മയുണ്ടോ? വേറെ അനുഭവങ്ങളല്ല, ആന അഴിക്കാൻ വിളിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. അതെങ്ങനെയായിരുന്നു? ആന ഞാനേ നമ്മൾ അമ്പാടി നിൽക്കുമ്പോഴാണ് എന്നെ വിളിച്ചത്. ഞങ്ങൾ നേരെ വൈകുന്നേരത്തെ അവിടെ എത്തുന്നത് ഒരു 3-3:30 4 മണിയൊക്കെ ആയ ടൈമിലായിരുന്നു. അപ്പോൾ ആനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മുതലാളിമാരൊക്കെ സംസാരിച്ച് കാശ്, മുതലാളിയല്ല മാനേജറൊക്കെ സംസാരിച്ച് കാശിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആന അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആന നിൽക്കുന്ന സ്ഥലം പുഴയുടെ അപ്പുറത്താണെന്ന് പറഞ്ഞു. ചെന്ന് ഞാൻ അവിടെ ചെന്ന് പുഴ അങ്ങോട്ട് നീന്തിയിട്ട് വേണം അങ്ങോട്ട് പോയാൽ പാലം കൊണ്ട് പോകാനായിട്ട് ആന കൊണ്ട് പുഴ നീന്തി പറഞ്ഞു. അവിടെ എത്തി ആനയൊക്കെ ചെന്ന് കയറുമ്പം അത് തറയിൽ ആനക്കാരായിട്ട് ആരും ഇല്ല, തറയിൽ ഇരണ്ടെങ്ങനെ കൂടി കിടന്നിട്ടേ ചങ്ങലയൊക്കെ പോകുന്നുണ്ട് ആനയുടെ. ഇരണ്ടത്തിനകത്ത് മുങ്ങി. ഞാനാണ് ചട്ടും മുണ്ട് വെച്ചിട്ട് നേരെ എന്നിട്ട് വടിക്കമ്പൊന്നും എടുത്തില്ല. അപ്പോൾ അങ്ങനെ പോലെ എന്നൊക്കെ പറഞ്ഞു. ആനോട് ചെല്ലില്ലേ എന്ന് പറഞ്ഞു, ഇങ്ങന്മാരുന്നേന്ന് പറഞ്ഞു. അതിനെ കണ്ടപ്പോൾ എനിക്കൊരു വലിയ ആനയായിട്ട് തോന്നിയില്ല. അതൊരു മാങ്ങാണ്ടി ഒന്നുമില്ല, കൈമുറുക്ക് അടി കൊടുത്താൽ താഴെ പോകും. നേരെ ചെന്ന് അമരത്തിങ്ങനെ തട്ടി വരി എന്നെ ആനയെന്ന് ചോദിച്ച്. എൻ്റെ വാലിനൊന്നും കനവില്ലെന്നേ, എൻ്റെ കൈയുടെ കനം പോലും ഇല്ല എൻ്റെ വാലിന്, അത്രയില്ല. ആന പേരുവാലിങ്ങി പിടിച്ച് എന്താനാന്ന് ചോദിച്ചു. അപ്പോൾ ആന പൂന്ന് പറഞ്ഞു, കൈ എവിടെയാന്ന് പറഞ്ഞു കെട്ടി. നീ മടക്കിക്ക് മക്കളെന്ന് പറഞ്ഞു. കണ്ണ് കാണാത്ത പുറത്താട്ടെ മടക്കി നേരെ ചെന്ന് കണ്ണൊക്കെ ഒന്ന് ഉടച്ച്. ഇല്ല കേട്ടോ, ഇല ഇവിടെ നിന്ന് എണ്ണിച്ച് നിന്നാന 2 തട്ടൊക്കെ കൊടുത്ത്. ഞാൻ ചങ്ങലൊക്കെ ഇളക്കിയിട്ടിടാന്ന് പറഞ്ഞാൽ ചങ്ങലൊക്കെ ഇളക്കിയിട്ട് തറയൊക്കെ വൃത്തിയാക്കി. അതാണ് എൻ്റെ ആനയുടെ അഴി, ഞാൻ അഴിച്ചത് അങ്ങനെയാണ്. ഈ വട്ട എടുത്തിട്ടെടുത്തതാന്ന് വട്ടിട്ട് കൊടുത്ത്. അപ്പോഴാന കൈ അയച്ചിട്ടില്ല കേട്ടോ. വാങ്ങിയെടുത്ത മക്കൾ തിന്നെന്ന് പറഞ്ഞപ്പോൾ ആന വട്ടയെടുത്ത് തിന്ന്. എനിക്ക് കഴിക്കാൻ തോട്ടിയൊന്നും തന്നില്ല കേട്ടോ. അവിടുന്ന് തോട്ടിയില്ലായിരുന്നു എനിക്ക് ആന. ഞാൻ ആ കാട്ടിൽ കയറിയിട്ട് കാരക്കമ്പില്ലേ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞിരിക്കുന്ന ഒരു കാരക്കമ്പായിരുന്നു എൻ്റെ കയ്യിൽ. അതതിൻ്റെ തോട്ടിയും മടിയില്ല. അതിന് ഇച്ചിരി നീളത്തിന് ഞാൻ എടുത്ത്, കാരണം അത് താപ്പാനയാണ്. ഓരോ ഓരോ പണി ഓരോ രീതികളുമാണ്. അത് താപ്പാനയാണ്. അതിൻ്റെ മുന്നിൽ ചെന്ന് അങ്ങനെ കളിക്കുക എന്ന് പറഞ്ഞാൽ പള്ളടിച്ച് കലക്കും. കൊമ്പിനടിയൊക്കെ നല്ല അന്തസ്സായിട്ട് അറിയാവുന്ന ആനയാണ്. അയച്ച് നേരെ ആന പിറ്റേ ദിവസം രാവിലെ അയച്ച് നേരെ കൊണ്ടുവരുന്ന വെള്ളത്തിലോട്ടാണ്. വെള്ളത്തിൽ കൊണ്ടുവന്ന് ഇരിക്കാനൊന്നും പറഞ്ഞില്ല ആനയുടെ. നിർത്തിക്കൊണ്ട് തന്നെ കൈയും കാലൊക്കെ തൂത്ത് അവിടെ നേരെ ആന പട്ടെടുക്കാനാണ് പോകുന്നത്. തറിമാറ്റി കിട്ടുമല്ലേ അത്. നേരെ പട്ടെടുക്കാൻ പോയി 5 മീറ്റർ ഓലയെങ്കിൽ 5 മീറ്റർ ഓല, എനിക്ക് അത്ര എടുത്താൽ മതി. എടുത്തുകൊണ്ടുവന്ന് ഓല വെട്ടിയിട്ട് വൈകുന്നേരത്തൊരു ട്രിപ്പോടെ നടന്നാൽ മതിയില്ലേ നമുക്ക്. വാങ്ങിക്കൊണ്ട് വന്നു. ആനയുടെ റോളെന്തോന്ന് നമുക്കറിയണമല്ലോ. ഞാൻ ആട്ടം വെച്ച് ബന്ധോസായിട്ടാണ് പോയത് ആന കേട്ടോ. തിരിച്ചു വരാൻ നേരത്തെ ആനയുടെ ബന്ധോസ് നമ്മൾ തട്ടിക്കൂട്ടി അങ്ങോട്ട് ബന്ധോസ്. ഇപ്പോൾ പട്ട എടുത്തുകൊണ്ട് വരുമ്പോൾ പിന്നെയും നമ്മൾ ബന്ധോസ് വരുന്ന മോശമല്ലേ, തട്ടിക്കൂട്ടി. അങ്ങനെ ആനയുടെ ഓരോരോ മുള്ളുണ്ടായിരുന്നു നനയ്ക്കാൻ ചെല്ലുമ്പോൾ. ആനയ്ക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം പയ്യെ ഒഴിവാക്കി ആനയുടെ. അപ്പോൾ ആനയ്ക്ക് പ്രശ്നമില്ല. ഒരു ദിവസം ഞാൻ വെളുപ്പിനെ ഈ ആനയെ കൊണ്ട് പോകും, മുട്ടി അങ്ങനെ ഇട്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഒരു ചായക്കട വാക്കത്തിൽ പോയി ചായ കുടിക്കാൻ കയറി. അപ്പോൾ ആന ഞാൻ വടിക്കാൻ പോകും, ഇങ്ങനെ വിലക്ക് വെച്ചിട്ട് 2 പട്ടയുണ്ട് എടുത്തിട്ട് കൊടുത്തിട്ട് ഞാൻ ചായ കുടിക്കാൻ കയറി. ചായ കുടിച്ചുകൊണ്ടിരിക്കാൻ നേരത്തെ എൻ്റെ ഒക്കെ ചോദിക്കുക, ചായക്കടക്കാരൻ ചോദിക്കുക, മോനെ ഇതേത് ആനയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മാമ ഇത് അനിലാനയാണോ. അനിലാനയോ? ഈ ആന ഇങ്ങനെയൊക്കെ പോവോ ചോദിച്ചാൽ എന്താ മാമെന്ന് ചോദിച്ചു. സത്യമുള്ള കാര്യം പറഞ്ഞോ. അയ്യോ മോനെ ആന അവിടെ നിന്ന് വരുമ്പോൾ ഞങ്ങൾ ഇവിടെ നോക്കിയിരിക്കുന്ന ഇവിടെ എൻ്റെ പണി കഴിഞ്ഞാൽ ആന ഇവിടെ കാരണം ആന ഇങ്ങനെ ബന്ധോസിലാണ് വരുന്നത്. കുറേ കയറും കാണും. മാമ എന്തിനാ അങ്ങനെ കൊണ്ടിടക്കേണ്ട ആവശ്യമില്ലല്ലോ അതിനെ. ബന്ധോസ് വെക്കേണ്ട സ്ഥലത്ത് ബന്ധോസ് വെക്കുക, അല്ലാത്തപ്പോൾ ബന്ധോസ് ഒഴിവാക്കുക. ഒരു ചങ്ങലയില്ല അതിനെ ഞാൻ കൊണ്ടാണ് പറഞ്ഞു, ഒരു ചങ്ങലയില്ല. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല. അത് നമ്മളായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. ഒരു ആന പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ വരുന്നത്. ഒരു ആനക്കാരനായിട്ടാണ് ആന നശിപ്പിക്കുന്നതും നന്നാക്കുന്നതും എല്ലാം. മനസ്സിലായോ? ഒരു ആന വഴക്കുണ്ടെന്നും പറഞ്ഞാലേ വരുന്നത്, ഒരു ആന ഒറ്റ സെറ്റാവെന്നും പറഞ്ഞാലേ വരുന്നത്. ഞാൻ ഒരാളെ എന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞല്ലേ. ആനക്കാരനാണ് ഒരാൾക്കാക്കുന്നതും 2 ആൾക്കാക്കുന്നതും 3 പേർക്കാക്കുന്നതൊക്കെ. അതിനൊരു മനസ്സ് വേണം. ഇപ്പോൾ ഇവർ ഒറ്റ സെട്ടം കയറി ആന. ഇപ്പം ഞാൻ ചെല്ലുമ്പോൾ ഞാൻ ആന അഴിക്കുകയാണ്. ആന കഴിച്ച് ഞാൻ ആന ബലമായിട്ട് കൈകാര്യം ചെയ്യുമ്പം ആന ചോദിക്കും, നീ അവിടെ എന്നോ
ഇത്തിരി കൂടെ പവറുണ്ട് ഇപ്പുറത്ത്. ഏത് മനസ്സിലേ? നിൻ്റെ പവർ അവിടെ ഇരിക്കട്ടെ, ഇത്തിരി കൂടെ ഉണ്ട് ഇപ്പുറത്ത്. അപ്പം അവൻ്റെ കൂടെ ആന പോകത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവനാന ആവും, അവനാനയാവും. ഇവനാന തഴയും. ഇവനൊറ്റയ്ക്ക് കയറി ചെന്ന പണിയും മേടിക്കും. ഇത് പഴയ ബന്ധം കൊണ്ട് ചെല്ലുന്നതാണ്. ആനയ്ക്കൊരു പുതിയ ബന്ധം കിട്ടിയത് അറിയുന്നില്ല. അപ്പം എന്ത് കിട്ടും? പണി കിട്ടും, മുട്ടായി കിട്ടും. മനസ്സിലായോ? ഇപ്പോൾ ശരത്തേട്ടൻ ഒരു ആന കയറുമ്പോൾ അതിന് മുമ്പുള്ളവർ കയറിയൊക്കെയാണ് പല രീതിയിലുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ. പഠിപ്പിച്ച് വെച്ചത് നല്ലതും ചീത്തയായിട്ട് കാണും. അത് ചീത്തയാണോ എന്ന് മനഃപൂർവ്വം ചെയ്തതല്ല, സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ ആശാന്മാർ കിട്ടിയ പല കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കതൊന്ന് മാറ്റിയെടുക്കണം. എങ്ങനെയായിരുന്നു അതിൻ്റെ രീതികളൊക്കെ? എങ്ങനെയാണ് അത്? നമുക്ക് ഒറ്റയടിക്ക് ഓടിച്ചൊന്നും എല്ലാം മാറ്റാൻ പറ്റത്തൊന്നുമില്ല. നമ്മൾ ആന എന്തുവാന്ന് ഫസ്റ്റിലെന്ന് അറിയുക. ആനയ്ക്ക് ഇന്നടുത്ത് പ്രശ്നമുണ്ട്, ഇന്ന കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ പൊതുവെ നമ്മൾ ചെയ്യാതിരിക്കുക. ആനയെ നമ്മുടെ പരിധിയിലാക്കാൻ നോക്കുക. ആനയുടെ ഏത് പരിധി പോയി കഴിഞ്ഞാൽ നമുക്ക് തോൽപ്പിക്കുക. നമ്മുടെ പരിധിയിലാക്കാൻ നോക്കുക. ഏത് നമ്മൾ പറയുന്നതാണ് ന്യായം, അതാണ് കാര്യം, അത് ചെയ്താൽ മതി. അല്ല നീ പറയുന്ന പണി ചെയ്യാനല്ല ഞാൻ നടക്കുന്നത്, ഞാൻ പണി കഴിഞ്ഞാൽ നീ നടക്കുന്നത്. ഏത് ഞാൻ പറയുന്നൊരു പണിയുണ്ട്, ആ പണി നീ എടുത്താൽ മതി, ഭാരിച്ച പണി നീ എടുക്കണ്ട. അങ്ങനെ ഒരു ഭാരിച്ച പണി എടുക്കാൻ പോകുമ്പോഴാണ് അവരുടെ കൊമ്പത്ത് ചോര പറ്റുന്നത്. മനസ്സിലായോ? അപ്പോൾ ആനക്കാരന് വിലയില്ലാതാവുകയാണ് ഇവിടെ. പിന്നെ ആ തോട്ടിക്കും പടിക്കും എന്ത് വിലയാണ് അതിനുള്ളത്? ഞാൻ സത്യമല്ലേ, ആ തോട്ടിക്കും പടിക്കും എന്ത് വിലയുള്ളത്? എല്ലാവരും പറഞ്ഞില്ലേ തോട്ടിയും പടിയും കളയണം, അത് കളയണം, ഇത്. ആ തോട്ടിക്കും പടിക്കും എന്ത് വിലയുണ്ട്? അപ്പോഴത്തേക്ക് ഈ പ്രസ്ഥാനം തീരും. ഇവരെല്ലാവരും കൂടെ നോക്കുന്നത് അത് തന്നെയാണ്. ഏത് ആന പോയി 10 പോയി 10 ആൾക്കാരെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങേർക്ക് എഴുതി വിടാനുമായി. ഏത് ആന കൊന്നു, പൂരം മുടക്കണം. പൂരം പറമ്പ് കഴിഞ്ഞാൽ ആനകൾ പറ്റില്ല. പറ്റുമോ? കൊന്നാനാണല്ലോ. ആ, അപ്പം ഒരാന കൊന്നാൽ മതി. കേരളത്തിൽ എല്ലാ ആനകൾക്കും പോയോ? എല്ലാവരും ബാധിക്കും. സത്യമല്ലേ? അതെല്ലാവരെയും ബാധിക്കുമല്ലേ? ഒരു പാപ്പാനൊരു തെറ്റ് ചെയ്താൽ മതി. കേരളത്തിൽ എല്ലാ പാപ്പന്മാരെയും ബാധിക്കുന്നില്ലേ? ഒരുമാതിരിപ്പെട്ട പാപ്പന്മാരെ എല്ലാം ബാധിക്കുന്നില്ലേ? ശരത്തേട്ടൻ കയറിയ ആനകളിൽ ശരിക്കും നമ്മളൊരു കുറച്ച് ഉത്ഭയത്തോടെ കയറിയ ആന ഉണ്ടായിരുന്നു. ഏത്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്ഭയത്തോടെ കയറിയ ആനകളൊന്നും ഇല്ല. പക്ഷേ എനിക്ക് 2ാമത്തെ കൊല്ലം വന്നപ്പോൾ എൻ്റെ കാളിയെ ഞാൻ ഒന്ന് പേടിച്ച്. കാരണം കാളി എന്നെ ചെയ്യുമെന്ന് തന്നെ പറഞ്ഞു നിന്നാ. എന്നെ 2-3-4 വട്ടം തറിയിട്ട് ചെയ്ത്. ഇപ്പം ബാക്കിയുള്ളവരാണ് ഇട്ടിട്ട് പോകും. നമ്മൾ നിന്നു. ഏത്? നമ്മൾ പിടിച്ചു നിന്നു. ഞാൻ പിടിച്ചു നിന്നതല്ല, ഞാൻ എൻ്റെ കഴിവുകൊണ്ട് നിന്നാ. 3-4 വട്ടം ഞാൻ ചെയ്ത്. പക്ഷെ ചെയ്തപ്പോഴും ഞാൻ ആനെ വിട്ടില്ല. ഞാനേ ആന വിളിച്ചിട്ട് ഇങ്ങനെ പോവാ, അയച്ചു വിട്ടിട്ട് ഇപ്പോൾ ഈ കോലും എൻ്റെ തോട്ടിമടി എൻ്റെ ഇരിപ്പുണ്ട്. ഞാൻ ഇങ്ങനെ കയറിക്കാനാണ് പിള്ളക്കേക്ക് തട്ടി പോവാ. ഇപ്പോൾ ഒരു തെങ്ങ് നിൽപ്പുണ്ട്. ആ തെങ്ങിൻ്റെ ക്യാമ്പിലെത്തിയപ്പോണ്ടല്ലോ ഇങ്ങനൊരു കൂടല എൻ്റെ കൂടെ ചേർത്ത് പറ്റിക്കാന്ന് വെച്ചിട്ട്. അപ്പം ആനക്കത് തെറ്റി. ഏത്? ഞാൻ ആ തെങ്ങിൻ്റെ ഇപ്പുറത്തോട്ട് കിടന്നു, മുന്നിൽ കിടന്ന്. എന്നിട്ട് ഇവിടെ വാനെന്ന് പറഞ്ഞു. ഓസിങ് എടുത്ത് വേണ വെള്ളം കുടിക്കണമെന്ന് ചോദിച്ചു. എന്നാൽ വെള്ളം കുടിച്ചാന്ന് പറഞ്ഞു. കയറി എന്നാൽ അങ്ങോട്ട് പോയി ചീക്കട്ടാന്ന് പറഞ്ഞു. പോയി ചീന്ന് കോലിട്ട് ഓസം കൊണ്ട് കൊടുത്തിട്ട് എന്നോട് കയ്യിലോട്ട് എന്നാൽ കുടിച്ചോന്ന് പറഞ്ഞപ്പോൾ വായി വെച്ച് കടയാൻ കൂട്ടി. വെള്ളം കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുടിച്ചില്ലേന്ന് ചോദിച്ചു. 2 കൊടുത്തങ്ങോട്ട് കയറി പൊട്ടറാനെന്ന് പറഞ്ഞു. കാണിച്ചൊരു മരുന്നല്ലേ? ആ, വയറ് നിറച്ചില്ലേ? നിൻ്റെ വയറ് നിറഞ്ഞില്ലേ? വെള്ളം കുടിച്ചില്ലേ? ഹാപ്പിയല്ലേ? അന്ന് ഇതൂടെ പിടിച്ചോന്ന് പറഞ്ഞു. 2 കൊടുത്തപ്പോൾ സന്തോഷമായി കുട്ടിക്ക്. ഓടിപ്പോയി തറിയുന്നു. പിന്നെ കുത്തണമെന്നുള്ള ചിന്ത വന്നില്ല. അവിടുന്ന് ഞാൻ കൊണ്ടുവന്നേ കൊണ്ടാണെന്നറിയാനേ. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ട് ശീവരി എടുക്കുക തിരുവമ്പാടിയിൽ. അമ്പലത്തിൽ കൊണ്ടുപോയി ശീവരി എടുത്താണ് കുട്ടി. അവിടുന്ന് പോട്ടെ എന്നെ ചെയ്യുന്നത്. അതിനെയുള്ള ഞാൻ പേടിച്ചത്. കാരണം ആനയുടെ കയ്യിലല്ല, എൻ്റെ കയ്യിലും ഇല്ല. തരിപ്പുണ്ട് അല്ലേ? തരിപ്പോ ചേട്ടാ, അതൊരു വേറൊരു മോഡൽ ആനക്കുട്ടിയാണ്. ഉള്ളു പറയുന്നിട്ടൊന്നൊരു കാര്യമില്ല. ഞാനതിനെ കഥ പറയുന്നൊന്നുമല്ല കേട്ടോ. അപ്പോഴത്തെ 5 ആന പൂരം, ഇവിടെ 5 ആന പൂരം, അവിടെ 5 ആന പൂരം, 15 ആന പൂരമാണ് കേട്ടോണം. അതിനകത്ത് വലത്തെ കുട്ടി ആനക്കുട്ടി എനിക്ക് ഏതാനക്കാന്നറിയാമോ?
പുതുപ്പള്ളി ആനയ്ക്ക് വലത്തെ കൂട്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് അപ്പുറത്തെ കരയിലോട്ടൊന്ന് പോകണമായിരുന്നു. തോട്ടിയും പടിയും വിലക്ക് വെച്ച് ഞാൻ എൻ്റെ ഷാളെടുത്ത് അതിൻ്റെ മെളിയിട്ട് അപ്പുറത്തെ കരയിൽ പോയിട്ട് ഞാൻ തിരിച്ചു വന്നു. പട്ടയിട്ട് കൊടുത്തിട്ടുണ്ട്. ആനക്കുട്ടി തൊട്ടില്ല. ആനക്കുട്ടി നോക്കി എന്താ അറിയോ, അവരെങ്ങോട്ടാ പോയോ അവരെ നോക്കി നിൽക്കുക. അപ്പോൾ ഞാൻ ഫൈസലെന്ന് പറഞ്ഞ പൂച്ചക്കുന്നെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. പൂച്ച കേൾക്കുന്നുണ്ടാ പൂച്ച ഒരു എന്തിനാ ആന എന്തിനാ ഞങ്ങൾ പൂരം എടുക്കുന്നു. ആരവിടെ? നമ്മൾ അവിടെ ആരും ഇല്ല. ആന നിന്ന് പൂരം എടുക്കുന്നുണ്ടല്ലേ നീ ചെല്ലടാ നീ തെളിയിട്ട് സത്യമായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് അവിടെ നിന്ന്. കള്ളം പറയുന്നല്ല, എൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പോയതാ. മനസ്സിലായോ? അങ്ങനെ അതിനെ അവിടെ നിർത്തിയിട്ട് വന്നിട്ടുണ്ട്. ഏവൻ നിർത്തും, നിർത്ത് കൊണ്ടുപോവാ. പക്ഷെ അതൊരു ഭാഗം. പക്ഷെ അതിൻ്റെ അപ്പുറത്തോട്ട് അതൊരു ഭയങ്കര ഒരു കൈവിട്ട അപകടം പിടിച്ച കളിയല്ലായിരുന്നു. ഇല്ല, എന്താ അപകടം പിടിച്ച കളി? എൻ്റെ ഷാള് എൻ്റെ തോട്ടിയും പടിയും വിലക്കും കളഞ്ഞ പോത്തില്ലെന്ന് എനിക്കറിയാം. ഉറപ്പുണ്ട്, ഉറപ്പാണത്. ഞാൻ പറഞ്ഞില്ലേ, ആനക്കാരൻ പിടിച്ചോണ്ട് പോയപ്പോൾ ഞാൻ ആന വിലക്കിയിട്ട് എൻ്റെ തോട്ടിയും പടിയും നടക്കി വെച്ചിട്ടുണ്ട്. ആന നട അനക്കിയില്ലെങ്കിൽ ആ ആന ഞാൻ വിലക്ക് വെച്ച് എൻ്റെ മണമുള്ള ഷാള് കളഞ്ഞിട്ട് പോകുകയില്ല. ദൈവം തമ്പുരാനാണ് സത്യം. അല്ലേ പിന്നെ ഞാൻ മരിക്കണം. പോത്തില്ല. എൻ്റെ ആശാന്മാർ പഠിപ്പിച്ചത് പോലെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അവരെ കൂടെ നടന്ന് പഠിച്ചാ. കാളി ശരിക്കും ശരത്തേട്ടൻ ഒരുപാട് മോഹിച്ച് കയറിയ ആന അല്ലേ? ആ, ആഗ്രഹിച്ച് കയറിയ ആന. ഞാൻ പറഞ്ഞത് ഏട്ടാ, എനിക്ക് ഈ കേരളത്തിലെ ഈ വഴക്കുള്ള ആനകളെയും ഇപ്പം എനിക്ക് നല്ല ആന കയറണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പറയും. അതെ, ആരോടെങ്കിലും പറയാം, എടാ എനിക്ക് ആനയെന്ന് കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവരാരും വിളിച്ച് എനിക്ക് തരുന്നില്ല കേട്ടാ. എനിക്ക് ദൈവം നമ്പരാനായിട്ട് കൊണ്ടുതരുന്ന അതല്ല, ഞാൻ എൻ്റെ കൂടെ ഇന്നവരായിട്ട് തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഇന്ന ആന എനിക്കൊന്ന് കയറണം. ഇപ്പം എനിക്ക് ആഗ്രഹമില്ല. എന്തിനാഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. ആർക്കും തരാൻ ആഗ്രഹമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനു വെറുതെ എൻ്റെ മനസ്സിലിട്ട് ആഗ്രഹിക്കണം? എൻ്റെ ആവശ്യമില്ലല്ലേ. പക്ഷെ ഞാൻ ആഗ്രഹിച്ച മുതലിനൊക്കെ ഞാൻ കയറിയിട്ടുണ്ട്. ആഗ്രഹിച്ച മുതലിൻ്റെ ഒരു മുതലിനും ഒരു കേടുപാടുകളും ഇന്നേ വരെ വരുത്തിയിട്ടുമില്ല. ഏത് ഒരവയവത്തിനോ എൻ്റെ ഒന്ന് വാല് മുറിഞ്ഞ് പോവെന്ന് പറഞ്ഞാൽ നല്ല ഡോക്ടർമാർ വന്ന് പറഞ്ഞ് ഈ വാലിഞ്ഞ് നിൽക്കത്തില്ലെന്ന് പറഞ്ഞു. അത് ഞാൻ അതിന് രണ്ടാമത് ഫിറ്റ് ചെയ്ത് കൊടുത്ത്. എൻ്റെ ചാത്തനാണ് സത്യം. പിടിച്ച് ഞാൻ രണ്ടാമത് ഫിറ്റ് ചെയ്ത് കൊടുത്തു. അതിന് ഇപ്പോഴും ഉണ്ടല്ലോ അതിന് വാല്. ആന ഏതാണെന്നും പറയുന്നില്ല, ഇപ്പോഴും ഉണ്ട് അതിന് വാല്. അത് അവർക്കൊക്കെ അറിയാം. കാളിന്ന് അങ്ങനെ ഒരു കാളി ചെയ്തപ്പോൾ ചെയ്തതിൽ ശരത്തേട്ടന് ഭയങ്കര വിഷമമുണ്ടല്ലോ. കാരണം വേണമെന്ന് കയറ്റി പറയുവാണെങ്കിൽ കൂടുതൽ വിശ്വസിച്ച ആനായിരുന്നു. ഒരാനാളെ ഞാൻ കേരളത്തിൽ വിശ്വസിക്കത്തില്ല, മനുഷ്യനെ വിശ്വസിക്കത്തില്ല. പിന്നെ ഇവരെ വിശ്വസിക്കുക. ഇവരെന്താ വിശ്വസിക്കുക എന്താണെന്നറിയാം? അവർക്ക് ചെയ്യാൻ നേരത്തെ അവർ പറഞ്ഞു തരും. ചെയ്യാൻ നേരത്തെ അവർ പറഞ്ഞു തരും പിന്നെ കുത്താൻ പോകാന്ന് പറഞ്ഞു. അല്ലാതെ ആനകളെ വിശ്വസിച്ചിട്ടൊന്നും കാര്യമില്ല. സത്യമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത്, വിശ്വസിച്ച് കഴിഞ്ഞാൽ മനുഷ്യരെ വിശ്വസിച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുന്നവരെ അമ്മ മുമ്പിക്കുന്നു ഇല്ലേ? കാര്യമല്ലേ ഞാൻ പറയുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നവരെ നമ്മളെ പറ്റിക്കുന്നു, വഞ്ചിക്കുന്നു. ഒന്നും പറയാത്ത മിണ്ടാപ്രാണി അതെന്തോ ചെയ്യുന്നതെങ്കിലും പറഞ്ഞു തരുന്നില്ലേ? അതിലേറ്റവും വലുത്. അതിന് പറയാൻ പറ്റുമോ? അതിനൊന്നും പറയാൻ പറ്റത്തില്ല. അത് ചെയ്യാൻ നേരത്തെങ്കിലും പറഞ്ഞു തരുന്നില്ലേ? അത് പറയുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ കൈ കൊണ്ടാണ്. അതൊരു സ്നേഹം കാണിക്കുന്നത് എൻ്റെ കൈ കൊണ്ടാണ്. ദേഷ്യം കാണിക്കുന്നത് എൻ്റെ കൈ കൊണ്ടാണ്. ദേഷ്യം വരുമ്പോഴും സ്നേഹം വരുമ്പോഴൊക്കെ മുഖഭാവം മാറത്തില്ലേ? നമ്മുടെ മനുഷ്യൻ്റെ മുഖത്ത് മാറത്തില്ലേ എന്ന് പറഞ്ഞാൽ ആനയുടെ മുഖം മാറും. ചേട്ടൻ ചോദിച്ചെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താ കാളിയുടെ അല്ല, കാളിയുടെ ഒരു ഓവർ വിശ്വാസമായിരുന്നു അത് സംഭവിച്ചെന്നുള്ളത്. അല്ല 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 കാളി അത് വേറെ രൂപമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് വെറും കളിയല്ല, ഭദ്രകാളിയാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? തമാശ പറഞ്ഞല്ല. അത് വേറൊരു രൂപ. ആനക്കുട്ടികൾ ഒരു കാര്യം ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് കണ്ടു കഴിഞ്ഞുണ്ടല്ലോ, പിന്നെ ആ കാര്യം ചെയ്യും. ഇത് അവിടെ നമ്മൾ തോറ്റു, നീ തുടരാം, പിന്നെ അത് നമുക്ക് ശീലമാണ്. നീ ഇവിടെ തോറ്റല്ലേ, അത് തന്നെ ഞാൻ ചെയ്യും. പക്ഷെ എല്ലായിടത്തും അതിനെ നേടിയാലുണ്ടല്ലോ, ഇതിങ്ങനെ കൈവെള്ളയെ കൊണ്ടിടക്കാൻ പറ്റില്ല. ആന നേടുക, അതിൻ്റെ അടുത്ത് നേടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല അല്ലേ? നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം കുടിക്കേണ്ട തന്നെ വരും. ഇങ്ങനെയൊക്കെ ആവും വളഞ്ഞു കുത്തിയിട്ട്. കാരണം തിന്നുന്നതൊക്കെ തീയായിട്ട് വരും വയറ്റിൽ കൂടെ. ചേട്ടാ അതിനെ പൂരപ്പറമ്പിലൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വേറെ റോളാണ്. ആന ബാക്കിയുള്ളവരാണ് എരണ്ട എടുക്കത്തില്ല, മൂത്രത്തെ തൊടത്തില്ല,
അതൊക്കെ നീറ്റാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ മടക്കി ഇങ്ങനെ അപ്പുറത്ത് പോലത്തേ ഉള്ളൂ. അതൊന്നും നടത്തില്ല. പക്ഷേ അവിടെ ആരെങ്കിലും ഗുണ്ടായുസം കാണിച്ചാൽ നിന്നെക്കാളും വലിയ ഗുണ്ടയാടാ ഞാനെന്ന് പറയും. അതാണ് ആനയുടെ റോള്. നീ ഗുണ്ടായുസം കാണിക്കുവാണോ? നീ ഒരു ഗുണ്ടയല്ലേ. ഗുണ്ടായുസം നീ കണ്ടിട്ടുണ്ടോ? ഇത് ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. അങ്ങോട്ട് തുടങ്ങും പുള്ളി. അതെങ്ങനെ തുടങ്ങുന്നത് അറിയാമോ? നമ്മൾ വെപ്രാളം കാണിക്കരുത്. ഇത് അടവിട്ട് കൊടുത്ത് നീ ഗുണ്ടയാണെങ്കിൽ നിന്നെക്കാളും വലിയ ഗുണ്ടയായി ഞാൻ. നീ എങ്ങും പോത്തില്ല, അവിടെ തന്നെ നിൽക്കും. അങ്ങനെ പിടിച്ചിരിക്കാൻ കഴിവുണ്ടോ? ആന എങ്ങും പോത്തില്ല. തിരുവാണിക്കവാനെ തെറ്റുകൂടി വരിക. സുന്ദരപ്പന ഈ ആന ഞാൻ അയച്ചു വിട്ടാ. ഇടതട്ടി കൂട്ടിയ ആന ഇടതട്ടി ഞാൻ അങ്ങോട്ട് കൂട്ടി. സുന്ദരപ്പൻ കൂട്ടിയതാ. ഞാൻ ഇങ്ങനെ കൊമ്പത്ത് പിടിച്ചിരുന്ന ആനയെ നോക്കുന്നവർക്ക് സുന്ദരപ്പന ഈ ഇടതട്ടി വീണ്ടും കൂട്ടി. അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാൻ അപ്പം തന്നെ വന്ന് തട്ടിക്കൂട്ടി സുന്ദരപ്പാന്ന് പറഞ്ഞു. ആന ഇങ്ങോട്ടാണ് വരുന്നത്. ഈ ആന ഇവിടെ കെട്ടിയിട്ട് കൊടുക്കാനെന്ന് ചോദിച്ചു. ഇവിടെ വാനയെന്ന് പറഞ്ഞു. കൂട്ടത്തിൽ 2 എണ്ണം മോന്തയ്ക്ക്. അപ്പോഴത്തേക്കില്ല അത് നോക്കിയിരിക്കുമല്ലേ, എന്നെയല്ലേ ശ്രദ്ധിക്കുന്നത്. 2 എണ്ണം കിട്ടി വയ്ക്കാം. പാപ്പനോടുണ്ടല്ലേ, എന്നാൽ ഇവിടെ വാന്ന് പറഞ്ഞു. വലിച്ചൊണ്ണിയെ ഓടി. അന്ന് ഓടുന്ന 2 ആനക്കാരാണ്. ഞാനും കുഞ്ചോട്ടനറിയാം. ഞന്മാരാ കുഞ്ചോട്ടൻ ശങ്കരൻകുളങ്ങര മണികണ്ഠനാനൊക്കെയാണ്. 2 സൈഡിലോട്ടാണ് ഓടുന്നത്. ഞാൻ കൊണ്ടുവന്ന് അപ്പുറത്ത് പിടിച്ചിട്ട് ഞാൻ തിരിച്ചു വന്നു. ഇവിടെ അവിടെ കൊണ്ടുവന്ന് മാറാക്കുമല്ലേ നേരത്ത് മേച്ചങ്ങളുടെ കുത്തുകള്ളി ഇടം അങ്ങോട്ട് കൂട്ടി കോലുകാരി കുട്ടി അങ്ങനെ പിടിച്ചൊരു പൂമരത്തെ കെട്ടി. ഇപ്പോൾ അവിടെ ഇരുന്നോന്ന് പറഞ്ഞാൽ ഒറ്റപ്പോക്കാ ആനയുടെയൊക്കെ എത്തിയാണ് അവിടെ. മനസ്സിലായോ? നമ്മളങ്ങനത്തെ പണിയൊക്കെ കണ്ടിട്ടുള്ളൂ. ഇവർക്കൊന്നും ആ പണിയൊന്നുമല്ല. ഇവർക്കൊക്കെ ചതിയും വഞ്ചനയും പുതുകാലമായിട്ട് ഇതൊക്കെ അറിയത്തുള്ളൂ എല്ലാവർക്കും. സത്യമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പം പിടിച്ചു പറയാം, അയ്യോ വായങ്കുളം ചേർത്തോ, അവൻ പ്രശ്നമാണ്, അവനെ മാറ്റണം. എന്ത് പ്രശ്നം ഞാനിവിടെ കാണിച്ചിട്ടുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ മേക്കിട്ട് കയറാമെന്ന് ഞാൻ നോക്കിക്കത്തൊന്നും.